നമ്മൾ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തിട്ട് മാത്രം കാര്യമില്ല, പടവും ഓടണം. എന്നാലേ ഇല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം വെറുതെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. ഓടുന്ന പടത്തിൽ നല്ലൊരു ക്യാരക്ടർ, നല്ല സിനിമയായിരിക്കുക, ആളുകൾക്ക് ഇഷ്ടപ്പെടുക, അതങ്ങനെ ഒരു സംഭവിക്കുന്നത് വളരെ റെയറാണ്. ഹക്കീമിന്റെ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞൊരു സിമിലാരിറ്റി പറഞ്ഞു, പക്ഷേ ഈ പ്രണയവിലാസത്തിലെ വിനോദ് എന്ന് പറയുന്ന ക്യാരക്ടറിനും ഈ നേരത്തെ പറഞ്ഞ പോലെ പറയാതെ പോകുന്ന അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവാത്തൊരു പ്രണയമാണല്ലോ, ഈ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി ബ്രേക്ക് ആവുന്ന ഒരു കഥാപാത്രമാണോ? ഇപ്പൊ പക്ഷെ ഗെറ്റപ്പിലും ഒക്കെ സെയിം ആണ്, താടിയുണ്ടോ, ഏകദേശം ഒരേ രൂപസാദൃശ്യം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു ബ്രേക്ക് ഇതിൽ വരുന്നുണ്ടോ? എനിക്ക് ഈ ക്യാരക്ടറിന്റെ ആർക്കും ഇങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷേ ഈ പറഞ്ഞപോലെ നേരത്തെ സംസാരിച്ചോളൂ തന്നെ ഈ പ്രണയവിലാസം കണ്ടിട്ടാണ് വിഷ്ണുവിന് ആ പുള്ളി ഇതിനകത്ത് കറക്റ്റായിരിക്കും തോന്നിയത്. ഈ പറഞ്ഞപോലെ പ്രണയവിലാസിൻ്റെതായിട്ടുള്ള പല ഷെയ്ഡ്സ് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. പ്രണയമാണ് സംസാരിക്കുന്നത്. രണ്ടാമത് ഈ പറഞ്ഞത് നിങ്ങൾക്ക് നോക്കുമ്പോൾ താടിയുണ്ടല്ലോ എന്നൊക്കെ തോന്നാം. പക്ഷേ ഈ ക്യാരക്ടർ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത്, പിന്നെ ഞാനാണല്ലോ അഭിനയിക്കണം, അപ്പം സെയിം മുഖവും സെയിം എക്സ്പ്രഷൻ തന്നെ വരും. ഈ പ്രണയവിലാസം തന്ന ഒരു ഐഡന്റിറ്റി ഇല്ലേ, അതുവരെയുള്ള ക്യാരക്ടേഴ്സിനേക്കാൾ കൂടുതൽ എക്സ്പോസ്ഡ് ആവുന്നു. ഹക്കീം ഷാജഹാൻ എന്ന നടനെ ആ സിനിമ അടയാളപ്പെടുത്തുന്നു. ആളുകൾ പിന്നീട് പറയുന്നു ഇങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആളുകൾ കമന്റ് ചെയ്യുന്നു. അത് തന്ന ഒരു എക്സ്പീരിയൻസ് എന്താണ്? ആക്ച്വലി എന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വർക്ക് കിട്ടി തുടങ്ങി. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഓരോ മൈൽ സ്റ്റോൺ ഉണ്ടാവില്ലോ ഓരോ സമയത്ത്, അങ്ങനെ പ്രണയവിലാസം സംഭവിച്ചതാണ്. അത് എന്നെ എന്തുകൊണ്ട് ആ സമയത്ത് കാസ്റ്റ് ചെയ്തു ഞാൻ ചില സമയത്ത് ആലോചിക്കാറുണ്ട്. കാരണം മാർട്ടിൻ ചാറിൻ്റെ തീരുമാനമായിരുന്നു അത് ഹക്കീം ചെയ്തോളും എന്നുള്ളത്. അതിനു മുന്നേ ഞാനൊരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. പെട്ടെന്നൊരാളെ അങ്ങനെ, ഞാനാണൊരു ഡയറക്ടർ എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരാളെ വിശ്വസിച്ച് ഏൽപ്പിക്കുക എന്നുള്ളതൊരു ഒരു എല്ലാവരും കൂടി ഒരു ടാസ്ക്കാണത്. അപ്പോൾ മാട്ടിച്ചേട്ടൻ അത് ഭയങ്കരമായിട്ട് വിശ്വസിച്ച് നീ ചെയ്തോളും ഓക്കെയാണ് എന്നുള്ളത് പറഞ്ഞിട്ട് പിന്നെ അവരെന്നെ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. പിന്നെ എനിക്കാണ് പ്രഷർ, അയ്യോ ഇത് പുള്ളോപ്പ് ചെയ്യണമല്ലോ, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു അഡ്വാൻസും മേടിച്ച്. അങ്ങനെ അവസാനം സംഭവിച്ചു. അങ്ങനെ പറഞ്ഞാലേ ആളുകൾ ഒരുപാട് പേര് മെസ്സേജസ് ആയിട്ടും ആൾക്കാരെ വിളിച്ചും ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുള്ളത് പ്രണയവിലാസത്തിനാണ്. നമ്മളൊരു ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തിട്ട് മാത്രം കാര്യമില്ല, പടവും ഓടണം. എന്നാലേ ഇല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം വെറുതെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. ഓടുന്ന പടത്തിൽ നല്ലൊരു ക്യാരക്ടർ, നല്ല സിനിമയായിരിക്കുക, ആളുകൾക്ക് ഇഷ്ടപ്പെടുക, അതങ്ങനെ ഒരു സംഭവിക്കുന്നത് വളരെ റെയറാണ്. ഒരു 10 പടം ചെയ്താൽ, ഞാൻ എൻ്റെ കേസാട്ടോ പറയണേ, അതിൽ ചിലപ്പോൾ ഒരെണ്ണമൊക്കെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ബിരിയാണി എന്ന് പറയുന്ന സിനിമയിലും അതുപോലെ എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഉണ്ടായി. പക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ അതിന് അത്രത്തോളം സ്വീകാര്യത ഇല്ലാതെ പോയോ? ഇല്ല, അത് ബേസിക്കലി അത് സോ കോൾഡ് ഒരു മൂവി കണ്ട് ശീലിച്ച ഒരാൾക്ക് ഡൈജസ്റ്റ് ആവുന്ന തരത്തിലുള്ള ഒരു നറേഷൻ അല്ലത്. അപ്പോൾ അതൊരു പ്രോബ്ലം. രണ്ടാമത് ഇതൊരു പാരലൽ മൂവിയാണ്, നെറ്റ്ഫ്ലിക്സിലുണ്ട്, ആൾക്ക് വേണം എപ്പോഴും കാണാം. പക്ഷേ ഞാനത് ചെയ്യുന്നത് എൻ്റെ 25-ാമത്തെ വയസ്സിലാണ്. എനിക്കിപ്പോൾ 32 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഈ 25-ാമത്തെ വയസ്സിൽ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് അന്നറിയാവുന്ന എൻ്റെ ധാരണ വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. പക്ഷേ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ കുറച്ചും കൂടെ വൈഡറായിട്ട് അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഈ ഫിലിം ബഫുകളുണ്ടല്ലോ, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, മെസ്സേജസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, ഒരു സൈക്കോ, ഒരു ഭയങ്കര ഒരു വില്ലനിസം. അതെ അതെ. അത്രയും എക്സ്ട്രീമിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? വെറുതെ അഭിനയമല്ല, ഞാൻ അങ്ങനത്തെ ഒരു മനുഷ്യനല്ല, വെറുതെ അഭിനയിക്കണല്ലോ.